നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അജിത് അശോകൻ. കുറച്ച് നാളായിട്ട് അധികം വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ മനുഷ്യർ മൃഗങ്ങളെയൊക്കെ വളർത്തിയിട്ട് അതിൽ നിന്ന് ആദായം എടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ കോഴീനെ വളർത്തിയാൽ മുട്ട കിട്ടും, അല്ലെങ്കിൽ പശുവിനെ വളർത്തിയാൽ പാല് കിട്ടും, അപ്പോൾ ഇതേപോലെ മൃഗങ്ങൾ മറ്റേതെങ്കിലും ജീവികളെ വളർത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികൾ വേറെ ഏതെങ്കിലും ജീവികളെ പരിപാലിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും നേടുന്നുണ്ടോ? യെസ്, നേടുന്നുണ്ട്. അത് വേറെ ആരും അല്ല, ഉറുമ്പുകളാണ്. ഉറുമ്പുകൾ നമ്മളിതാ ഇങ്ങനെ പല ചെടികളിലും കുറേ മഞ്ഞ കളറിലൊക്കെ ഉള്ള, അല്ലെ ചിലപ്പോൾ വെളുത്തതായിരിക്കാം, പൊടി പൊടി പോലെ ഇരിക്കുന്ന ചില ഈച്ചകൾ അല്ലെ ചെറിയ ജീവികൾ ചെടികളുടെ ഇലകളിൽ ഇരിക്കുന്ന നമുക്ക് കാണാം. ഇത് കണ്ടിട്ടില്ലാതെ ആരും ഉണ്ടാവില്ല, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചില ഉറുമ്പുകളും അതിൻ്റെ കൂടെ നടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കുക ഉറുമ്പ് ഈ ജീവികളെ തിന്നാൻ വേണ്ടി വന്നതാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഈ ജീവികളെ ഉറുമ്പ് വളർത്തുന്നതാണ്. ഉറുമ്പ് അവയ്ക്ക് ആവശ്യമായ ഭക്ഷണം കൊടുക്കുന്നു, മറ്റ് ജീവികളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഇതെന്തിനു വേണ്ടിയാണെന്നല്ലേ, ഉറുമ്പിന് ഈ ജീവിയിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു സ്രവം അത് ഉറുമ്പിന് ഭക്ഷിക്കാൻ സാധിക്കും. ഉറുമ്പ് ആ സ്രവം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജീവികളെ വളർത്തുന്നത്. ഈ ജീവികളെ ആഫിഡ്സ് എന്നാണ് വിളിക്കുന്നത്. ആഫിഡുകൾ പലതരമുണ്ട്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള ഒരു തരം ആഫിഡുകളാണ്. ഉറുമ്പുകൾ പൊതുവെ കോളനി ആയിട്ട് വലിയ ഗ്രൂപ്പായിട്ടാണ് ജീവിക്കുന്നത്. ഓരോ ഗ്രൂപ്പുകളും ഇതേപോലെ ആഫിഡ്സിനെ വളർത്തുന്നുണ്ടാവും. അപ്പോൾ അവർ ഈ ആഫിഡുകളെ ഏതെങ്കിലും ചെടികളുടെ ഇലകളിൽ കൊണ്ടുവന്ന് വിടും. അവിടെ ആഫിഡുകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ജീവികൾ വന്ന് ആക്രമിക്കുകയോ അല്ലെങ്കിൽ ആ ചെടി ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഉറുമ്പുകൾ ഇവയെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റും. അതേപോലെ ഇവരുടെ കൂട്ടിലാണെങ്കിൽ ഇലകൾ, ചില സമയത്ത് ഉറുമ്പ് ഇലകൾ കൊണ്ടുപോകുന്ന കാണാം. അത് ഈ ജീവികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ഉറുമ്പുകൾ ഇവർക്ക് ഭക്ഷണം നൽകുകയും സംരക്ഷണം നൽകുകയൊക്കെയാണ് ഇവരെ വളർത്തുന്നത്. അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ കൂട്ടിൽ റാണി ഉണ്ടാകും. റാണി ഉറുമ്പാണ് മുട്ടകളിടുന്നത്. ആ മുട്ട വിരിഞ്ഞാണ് ഉറുമ്പുകൾ ഇറങ്ങുന്നത്. ഒരു കൂട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ റാണിമാരുണ്ടായി കഴിയുമ്പോൾ ചില സമയത്ത് ഇവർ കോളനികൾ, പല കോളനികളായിട്ട് തിരിയും. അതായത് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു റാണി കുറച്ച് പരിവാരങ്ങളൊക്കെ ആയിട്ട് വേറൊരു സ്ഥലത്തേക്ക് താമസം മാറും. അപ്പോൾ അങ്ങനെ മാറിപ്പോകുന്ന സമയത്ത് പോലും ഇവർ ഈ ആംഫിഡുകളിൽ നിന്ന് ഒരു ഷെയർ അല്ലെങ്കിൽ കുറച്ച് ജീവികളെ കൂടി കൂടെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ മനുഷ്യർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുമ്പോൾ അവരുടെ പെറ്റ്സിനെ അല്ലെങ്കിൽ കന്നുകാലികളെയൊക്കെ കൂടെ കൊണ്ടുപോകുന്നത് പോലെ ഇവർ ഈ ആംഫിഡുകളെ കൂടെ കൊണ്ടുപോകും. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ചാനലിനെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.